താൻ എന്തൊക്കെ വൃത്തിയായിട്ട് മെസ്സേജ് ആടോ ഓഫീസ് ഗ്രൂപ്പ് ഇട്ടിരിക്കുന്നത്. സർ, സർ ഒന്നും ഞാൻ അയച്ചല്ല, വേറെ ആരും അയച്ചതാ. ഇതിനി ആരയച്ചാണെങ്കിലും തന്നെ പോലെ ഒരുത്തിനെ ഈ കമ്പനിക്ക് വേണ്ട. ഹലോ സർ, ഗുഡ് മോർണിംഗ് സർ. ഗുഡ് മോർണിംഗ് സർ. സാർ ഏതെങ്കിലും ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. ഏത് ബാങ്കിനാണ് സാർ? SBC. സാർ, സാർ യൂസ് ചെയ്യുന്ന ബാങ്കിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 3.8% ആണ്. പക്ഷെ നമ്മുടെ ABC ബാങ്കിന്റെ സൂപ്പർ ക്രെഡിറ്റ് കാർഡിന് ഇൻട്രസ്റ്റ് റേറ്റ് വെറും 3% താഴെ ഉള്ളൂ. അത് മാത്രമല്ല സാർ, ബാക്കിയുള്ളവർക്ക് 25 to 30 days പേയ്മെന്റ് തിരിച്ചടക്കണേ നമുക്ക് 55 days കഴിഞ്ഞ് അടച്ചാൽ മതി. അതുകൊള്ളാലോ. പിന്നെ സാർ, ഒരുപാട് ഓഫേഴ്സും പോയിന്റ്സും എല്ലാ മാസവും കിട്ടും. ലിമിറ്റഡ് കാർഡ്സേ ഉള്ളൂ. സാർ അപ്ലൈ ചെയ്യണോ? ഇതിന് എക്സ്ട്രാ വേറെ പ്രോസസിംഗ് ചാർജ് ഒന്നുമില്ലല്ലോ. ഒന്നുമില്ല സാർ, സാറിന്റെ ഡീറ്റെയിൽസ് തന്നാൽ മതി. വെറും 24 hoursനുള്ളിൽ കാർഡ് ആക്റ്റീവ് ആക്കി തരും. എടാ, നിനക്ക് ഓൾറെഡി ഒരു ക്രെഡിറ്റ് കാർഡ് ഇല്ലേ, പിന്നെന്തിനാ? അതിനെന്ത്? നീ കേട്ടില്ല ഇവരുടെ ഓഫേഴ്സൊക്കെ? ക്രെഡിറ്റ് കാർഡല്ലേ, ഒരെണ്ണം കൂടി ഇരിക്കട്ടെ. ചേച്ചി, അതല്ല. എടാ, നിന്റെ കയ്യിൽ ഇത്രയും കാർഡ് ഉണ്ടായിരുന്നോ? ആര്യ, ഇതെന്തൊക്കെയാ? ഒരു കട മുഴുവൻ ഉണ്ടല്ലോ. നിനക്ക് കുറച്ച് ഡ്രസ്സാ, പിന്നെ കഴിക്കാനൊന്നുണ്ടാക്കണതാ ഞാൻ വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് എന്ത് പറ്റി? ബാ, നമുക്കൊരു സെൽഫി എടുക്കാം. ഇതേതാ പുതിയ ഫോൺ? ഐഫോണോ? സത്യം പറ, നിങ്ങൾക്കൊരു ലോട്ടറി അടിച്ചോ? ലോട്ടറി ഒന്നും അല്ലടി, ഇതൊക്കെ നമ്മുടെ പുതിയ കാർഡിൽ വാങ്ങിയതാ. ഇനി EMI അടച്ചാ. ഏത് ക്രെഡിറ്റ് കാർഡിലോ? നിങ്ങൾക്ക് വട്ടാണോ മനുഷ്യ? ഇത്രയും പൈസ ഒറ്റ ദിവസം കൊണ്ട് പൊട്ടിക്കേ. അല്ല, ഈ ഫുഡ് വാങ്ങിയതും ഡ്രസ്സ് വാങ്ങിയതൊക്കെ പോട്ടേന്ന് വെക്കാം. ഓൾറെഡി ഒരു ഫോൺ ഉള്ള ആൾക്ക് എന്തിനാ ഇത്രയും വില കൂടിയ ഫോൺ? നീ വെറുതെ ചുറങ്ങിന്റെ മൂഡ് കളയല്ലേ. എനിക്കിതൊക്കെ വാങ്ങണമെന്ന് തോന്നി, ഞാൻ വാങ്ങി, അത്രേ ഉള്ളൂ. നീ കഴിക്കാൻ വല്ല കൊടുക്ക, എനിക്ക് വിശക്കുന്നു. ഓക്കെടാ, ശരി. അപ്പം വൈകിട്ടാണോ? എടാ, നീ വീണ്ടും ഫോൺ മാറ്റിയാ? ആടാ, ഇന്നലെ വാങ്ങിച്ചു. എങ്ങനെയുണ്ട്? എടാ, 25,000 സാലറി ഉള്ള നിനക്ക് എന്തിനാണ് ഇപ്പോൾ ഒരു ഐഫോൺ? നീ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ഈ ഓഫീസിൽ 4 months, അതായത് 120 days പട്ടിയെ പോലെ പണിയെടുത്ത പൈസ എഴുതിയിരിക്കണത്, ഇത്രയ്ക്കൊക്കെ വൃത്താണോ? എടാ, നീ വെറുതെ എൻ്റെ ഭാര്യയെ പോലെ തുടങ്ങല്ലേ. അല്ലെങ്കിൽ തന്നെ നിന്നെ പോലെ കിട്ടുന്ന കാശ് മുഴുവൻ കൂട്ടി വെച്ച് ജീവിക്കാൻ എനിക്ക് പറ്റിയൊന്നുമില്ല. ഒറ്റ ജീവിതമേ ഉള്ളൂ, അത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അടിച്ച ഒളിച്ചങ്ങ് ജീവിക്കണം. എടാ, ഇപ്പോഴത്തെ നമ്മുടെ കമ്പനിയുടെ അവസ്ഥ ഇത്തിരി മോശം, അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ജോലി പോവാം. അതുകൊണ്ട് കുറഞ്ഞത് ഒരു 6 months ശമ്പളമെങ്കിലും നീ സേവ് ചെയ്യാൻ നോക്കാം, അല്ലെങ്കിൽ നീ പറഞ്ഞ അടിച്ചുപൊളിയൊന്നും നടക്കൂല. എന്തിനടാ രാവിലെ കയറി ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നത്? അതുമല്ല, എൻ്റെ ഏക സമ്പാദ്യം എന്ന് പറയുന്നത് ഈ 3-4 വർഷത്തേക്ക് അടയ്ക്കാനുള്ള EMI ആണ്. അതിൻ്റെ ഇടയിൽ കൂടി 6 months സാലറി ഒക്കെ സേവ് ചെയ്യാൻ തുടങ്ങിയാൽ നടക്കണ കാര്യമൊന്നുമില്ല. നീ അത് വിടും. ഹാ, ബെസ്റ്റ്. നീ ഇത് പിടി. നിന്നോടൊന്നും പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല. ഹലോ, എടാ, നിൻ്റെ കയ്യിൽ ഒരു 10 രൂപ മറിക്കാൻ കാണും. 10,000? ഒരു രക്ഷയില്ല മാൻ, ഞാനേ ഇവിടെ ഫുൾ ടൈറ്റ് അല്ല. എന്താണ് കാര്യം? എടാ, എൻ്റെ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് ഡ്യൂ ആയടാ. ഞാനാണെങ്കിൽ ആ പൈസ എടുത്ത് മറക്കുകയും ചെയ്തു. വേറെ എവിടെ നൊപ്പിക്കുമെന്നാണ്. എടാ, നീ ഒരു കാര്യം ചെയ്യ്, പൈസ പൈസ എന്ന് പറഞ്ഞൊരു ആപ്പുണ്ട്, അത് നീ ഇൻസ്റ്റാൾ ചെയ്യും. എന്നിട്ട് നീ ആധാറും പാൻ കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ അതിൽ കൊടുക്കും. പിന്നെ അവന്മാർ കുറേ ചോദ്യം ചോദിക്കും, അതിനൊക്കെ ഓക്കെ അടിച്ച് വിട്ട് വിത്തിൻ 1 hour പേയ്മെൻറ്റ് കിട്ടും. ഞാനും ചെറിയ എമൗണ്ട് ഒക്കെ അതിൽ നിന്ന് തന്നെ എടുക്കണം. അത് കൊള്ളാമല്ലോ. ഇങ്ങനെ കുറേ ആപ്പുകളുണ്ട്, അത്യാവശ്യത്തിനൊക്കെ ഉപകരിക്കും. ഓ, ശരി ശരി, ഓക്കെടാ, ഓക്കെ, ശരിടാ, താങ്ക്സ്. ഹലോ, അരുൺ അല്ലേ? അതെ. പൈസ പൈസ ആപ്പ് ഉപയോഗിച്ച് നിങ്ങളുടെ 20,000 രൂപയില് 5,000 ഇന്ന് തന്നെ തിരിച്ചടക്കണം. തിരിച്ചടക്കാനോ? അതിന് ലോൺ എടുത്തിട്ട് ആകെ 4 ദിവസമല്ലേ ആയുള്ളൂ. 15 ദിവസം കഴിഞ്ഞ് തിരിച്ചടച്ചാൽ മതിയെന്നാണല്ലോ നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ പറയുന്നത്. കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല, ഇന്ന് എത്രയും പെട്ടെന്ന് 5,000 രൂപ തിരിച്ചടച്ചിരിക്കണം. ഇല്ലെങ്കിൽ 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 നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യുമെന്ന് നീ വഴി അറിഞ്ഞോളൂ. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ നാറണ്ടാന്നുണ്ടെങ്കിൽ മര്യാദക്ക് ഇപ്പൊ തന്നെ പൈസ അടച്ചേക്ക്. ഭീഷണിയാണോ? എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാ നീ പോയി ചെയ്യ്, പൈസ അടക്കാൻ എനിക്ക് സൗകര്യമില്ല. ഹലോ അമ്മ. എന്തൊക്കെയാണ് ഞാൻ കാണുന്നത്? എന്തുവച്ചമ്മ? ആദ്യം നിന്റെ ഫോൺ എടുത്ത് നോക്ക്. ഹലോ,
എന്തടി നമ്മുടെ ഫേസ്ബുക്ക് ഫോട്ടോസ് ഒക്കെ ആര് മോശമായിട്ട് എഡിറ്റ് ചെയ്ത് വാട്സാപ്പിൽ അയച്ചിക്കുക. ഹലോ, എന്താ താൻ എന്തൊക്കെ വൃത്തിയായിട്ട് മെസ്സേജ് ആടോ ഓഫീസ് ഗ്രൂപ്പ് ഇട്ടിരിക്കുന്നത്. സാറൊന്നും ഞാൻ അയച്ചതല്ല, വേറെ ആരും അയച്ചതാ. ഇതിനി ആരയച്ചാണെങ്കിൽ തന്നെ പോലെ ഒരുത്തിന് ഈ കമ്പനിക്ക് വേണ്ട. ഹലോ സാർ, ഹലോ എടാ, എന്തൊക്കെയാടാ ഈ നടക്കുന്നത്? നമ്മൾ ഓഫീസ് ഗ്രൂപ്പ് ഫുള്ള് നിങ്ങളുടെ എഡിറ്റ് ചെയ്ത പിക്സ് വരുവാ. കൊള്ളാം, ക്രെഡിറ്റ് കാർഡിന്റെ ഡ്യൂസ് അടയ്ക്കാൻ വേണ്ടിട്ട് നീ ഇതുപോലുള്ള ഉടായ്പ ആപ്പിൽ നിന്ന് പൈസ എടുത്തല്ലേ? നിനക്ക് ഇത്രയ്ക്ക് വിവരമില്ലേ? അല്ലെങ്കിലും നിനക്ക് ഇതിനും മാത്രം ചെലവെന്തോ ആണ്? എടാ, അത് പെട്ടെന്നൊരു അത്യാവശ്യത്തിന് പൈസ മറക്കേണ്ടി വന്നപ്പോഴാ ഞാൻ ആപ്പിൽ നിന്ന് ലോൺ എടുത്തു. അവന്റെ ഒരു അത്യാവശ്യം അനാവശ്യത്തിനെന്ന് പറ, അല്ലെങ്കിലും നിന്റെ ഈ പോക്ക് ശരിയല്ലെന്ന് ഞാൻ പണ്ടേ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. എടാ, അല്ലെങ്കിൽ തന്നെ നീ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് രണ്ടുപേർക്കും താമസിക്കുക എന്തിനാണ് ഈ രണ്ട് നില വീട്? അതെല്ലാം പോട്ട്, നീ രണ്ടു വർഷം മുമ്പ് ഒരു കാർ എടുത്തില്ലേ? അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നീ പുതിയൊരു കാർ എടുത്തല്ലോ. ഇതൊക്കെ നിന്റെ കയ്യിൽ കാശ് ഉണ്ടായിട്ടാണോ? അല്ലല്ലോ, വെറുതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ക്രെഡിറ്റ് കാർഡ് EMI ഉപയോഗിച്ച് ഓരോന്നും വാങ്ങിച്ചു കൂട്ടുമ്പോൾ ഇതൊക്കെ തിരിച്ചടയ്ക്കാനുള്ളതാണെന്നുള്ള ബോധം കൂടെ വേണം. എടാ, ഈ ക്രെഡിറ്റ് കാർഡും ലോണും ഒക്കെ ബുദ്ധിപരമായിട്ട് ഒരു അത്യാവശ്യ കാര്യത്തിന് ഉപയോഗിക്കേണ്ടതാണ്. അതല്ലാതെ ഇങ്ങനെ ദൂർത്തടിച്ചാല് അവസാനം സ്വന്തം വീട്ടിൽ ഒരു അല്പസമയം മനസ്സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ പറ്റൂല. എടാ, നീ പറഞ്ഞതൊക്കെ ശരിയാ, എല്ലാം ഞാനായിട്ട് വരുത്തി വെച്ചതാ. പക്ഷെ ഇപ്പോ ഈ ഫോട്ടോസൊക്കെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും വന്നു തുടങ്ങി. നമ്മുടെ കമ്പനി വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഫോട്ടോ കണ്ടിട്ട് MD എന്നെ ജോലി ചെയ്ത് പിരിച്ചു വിട്ടു. എന്റെ ഇവളുടെ വീട്ടുകാർ മൊത്തം ഈ ഫോട്ടോസ് കണ്ടു. ഞാനൊക്കെ ഇനി ജീവിച്ചിരുന്നിട്ട് എന്തിനാടാ? എടാ, നീ എന്തൊക്കെ പൊട്ടതനോടാ ഈ പറയുന്നേ? ഏതെങ്കിലും ഒരുത്തൻ നിന്റെ പേരിൽ രണ്ട് ഫേക്ക് മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞ് നീ ഉടനെ പോയി ചാവോ? എടാ, ഈ മെസ്സേജ് ഒന്നും നീയല്ല അയച്ചതെന്നും നിന്റെ മൊബൈൽ ആരോ ഹാക്ക് ചെയ്തതാണെന്ന് സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാവും. അതുകൊണ്ട് നീ അതാലോചിച്ച് ടെൻഷൻ ആവണ്ട. പിന്നെ നിന്റെ ജോലിയുടെ കാര്യം, അത് ഞാൻ MDയോട് സംസാരിച്ച് ശരിയാകാം. എടാ, പക്ഷെ ഇത്രയൊക്കെ ചെയ്തവന്മാരും ഇനി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. നീ ധൈര്യമായിട്ടിരിക്കെ, നമുക്ക് ഏതായിരുന്നാലും സൈബർ സെല്ലിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാം. പിന്നൊരു കാര്യം, ഈ ആപ്പെല്ലാം ഫുള്ളി ഇല്ലീഗലാണ്, RBIയിലെ രജിസ്റ്റേർഡ് പോലും അല്ല. അതുകൊണ്ട് ഇവരൊക്കെ നമുക്ക് എത്രത്തോളം ട്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമുക്ക് നോക്കാം. എടാ, ഇപ്പോഴും നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ആദ്യം നീ വരവ് നോക്കാതെ ചെലവാക്കുന്ന നിന്റെ ഈ ശീലം ഒന്ന് നിർത്ത്, അപ്പൊ തന്നെ എല്ലാം ശരിയാവും. ലോൺ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിലോ EMIയിലോ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ ഇതുവരെ സമ്പാദിക്കാത്ത കാശാണ് നേരത്തെ ചെലവാക്കുന്നത്. ഈ ചെലവുകൾ അതിര് കടക്കുമ്പോൾ ചിലപ്പോൾ കാര്യങ്ങൾ മൊത്തം കൈവിട്ടു പോകും. ഇത്തരത്തിൽ ലോൺ എടുക്കുന്നവരെ ചതിക്കുഴിയിൽ വീഴ്ത്തി പണം തട്ടുക എന്നതാണ് പല അനധികൃത ഇൻസ്റ്റന്റ് ലോൺ ആപ്പുകളുടെ പ്രധാന ലക്ഷ്യം. പ്രത്യേകിച്ച് ഈടോ വരുമാന രേഖകളോ ഒന്നും വേണ്ടാതെ നിമിഷങ്ങൾക്കകം അക്കൗണ്ടിൽ പണം ലഭിക്കുന്നു എന്നതാണ് ഇത്തരം ലോൺ ആപ്പുകളെ ആകർഷകമാക്കുന്നത്. പെട്ടെന്ന് ലോൺ കിട്ടുമെന്നുള്ളതുകൊണ്ട് തന്നെ പലരും നിബന്ധനകൾ പോലും വായിച്ചു നോക്കാതെ അവരുടെ ഫോണിലെ കോൺടാക്ട്സ്, വീഡിയോസ്, ഫോട്ടോസ് എന്നിവയുടെ എല്ലാം നിയന്ത്രണം ഇത്തരം ആപ്പുകൾക്ക് നൽകുന്നു. ഇനിയാണ് കഥയിലെ ട്വിസ്റ്റ്. നമ്മുടെ ഡേറ്റകളെല്ലാം കൈക്കലാക്കിയതിന് ശേഷം അവർ ഭീഷണി തുടങ്ങും, ഭീമമായ തുക അടയ്ക്കാൻ ആവശ്യപ്പെടും. അതിന് നമ്മൾ തയ്യാറായില്ലെങ്കിൽ നമ്മുടെ ഫോൺ കോൺടാക്ട്സിലെ മറ്റ് നമ്പറുകളിലേക്ക് നമ്മുടെ മോർഫ് ചെയ്ത ചിത്രങ്ങളും മോശമായ സന്ദേശങ്ങളും അയക്കും. ഇത്തരം കെണിയിൽപ്പെട്ട് പണം നഷ്ടപ്പെട്ടവർ മാത്രമല്ല, നാണക്കേട് താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്തവർ പോലും നമ്മുടെ നാട്ടിലുണ്ട്. ഇനിയൊരു പ്രധാന കാര്യം, നമ്മുടെ സാമ്പത്തിക സാഹചര്യം മനസ്സിലാക്കി അത്യാവശ്യ കാര്യങ്ങൾക്ക് ലോൺ എടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ഒരിക്കലും ആർഭാടങ്ങൾക്കായി ലോൺ എടുക്കാതിരിക്കുക. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സന്തോഷം നേർന്നുകൊണ്ട് താങ്ക് യു. ക്രെഡിറ്റ് കാർഡുകളും ലോണുകളും നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുത്തി വെച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി ആരും ഇത്തരം ലോൺ തട്ടിപ്പുകൾക്ക് ഇരയാവാതിരിക്കാൻ തീർച്ചയായും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. SK Talks എന്ന കുഞ്ഞു ഫാമിലിയുടെ ഭാഗമായി ഒത്തിരി ഒത്തിരി പോസിറ്റീവ് മെസ്സേജസ് ഈ ലോകത്തോട് ഷെയർ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ SK Talks യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, SK Talks ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നിങ്ങളും ഒരു ചേഞ്ച് മേക്കർ ആകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ SK Talks ഒഫീഷ്യൽ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. താങ്ക് യു. ഉയർന്ന നിലവാരമുള്ള നിലക്കടലയാണ്.
മന്ത്ര ഗ്രൗണ്ട് നട്ട് ഓയിൽ ഇതേ നല്ലതാണ്.